Kerala Tod BJP car by a Sehamundum Garikata Ningle Angi Garikata Mandane Ningle Tirichi Wangi Garikundala in the jungle Kadikula Pakse Covid Badichumaricha are Manusher Engilum Borde Vitude Avrida Maranate Pol in the Nikunaratil Atiendum Avahelanum Naranya Matil ആ മരണത്തെ പോലും ചിത്രീകരിക്കാനും സാധാരണ മൃഗങ്ങൾ മരിച്ചു പോകുമ്പോൾ ഉപയോഗിക്കുന്ന ചത്തു എന്നുള്ള വാക്ക് പരമപുച്ഛത്തോടെ ഉപയോഗിക്കാനും ഒക്കെ കെ സുരേന്ദ്രന് സാധിക്കുന്നത് ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് വളരെ കൃത്യമായി വെളിപ്പെടുത്തുന്നതാണ് യോഗി ആദിത്യനാഥിനോട് സ്നേഹമുണ്ടായിക്കോട്ടെ ഞങ്ങളുടെ ബി ജെ പി കാരൻ ഞങ്ങളുടെ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുന്നതിനായി സൃഷ്ടിച്ച് വിട്ടിരിക്കുന്ന മനുഷ്യൻ എന്നൊക്കെ നിങ്ങൾ വാഴ്ത്തിപ്പാടിക്കൊള്ളൂ പക്ഷേ കേരളത്തെ പോലെ ഒരു പ്രബുദ്ധ സമൂഹത്തിന് മുന്നിൽ നിങ്ങൾ കുറെ വിഡ്ഢിത്തരങ്ങൾ വിളമ്പിയാൽ അത് വിശ്വസിക്കാൻ അത്ര മണ്ടന്മാരായ ആളുകളല്ല ഇവിടെ ഉള്ളത് എന്നുള്ള തിരിച്ചറിവെങ്കിലും ഉണ്ടാകണം കേരളത്തിലെ കോവിഡ് മരണങ്ങളെക്കുറിച്ച് എത്ര പുച്ഛത്തോടുകൂടിയാണ് സുരേന്ദ്രൻ സംസാരിക്കുന്നത് ചാനലുകളിൽ വന്നിരുന്ന സുരേന്ദ്രന്റെ ശിഷ്യന്മാരും സുരേന്ദ്രന്റെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമൊക്കെ എത്ര മോശമായാണ് കേരളത്തെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത് എന്നിട്ടൊരു ഡയലോഗും യോഗി ആദിത്യനാഥ് ഉദ്ദേശിച്ചത് കേരളത്തെ പൊതുവായല്ല കേരള സർക്കാരിനെ കുറിച്ചാണ് എന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ കുറിച്ച് പറയുമ്പോൾ അത് കേരളത്തെക്കുറിച്ചല്ലാതെ ഇവരുടെ രാമരാജ്യത്തെക്കുറിച്ചാണോ യോഗി ആദിത്യനാഥ് ഉദ്ദേശിച്ചത് വർഗീയതയെക്കുറിച്ചാണ് എന്ന് വർഗീയത കളം നിറഞ്ഞാടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കഥയൊന്നും നമ്മളെ കൊണ്ട് പറയിപ്പിക്കേണ്ട കൂടുതൽ ഭക്ഷണത്തിൻ്റെ പേരിൽ കൊല്ലുന്നത് ദൈവത്തിൻ്റെ പേരിൽ കൊല്ലുന്നത് ജയ് ശ്രീറാം വിളിച്ചില്ലെങ്കിൽ തട്ടുന്നവർ അങ്ങനെയുള്ള മനുഷ്യരുള്ള നാട്ടിലിരുന്നാണ് യോഗി ആദിത്യനാഥ് കേരളത്തെ പുച്ഛിക്കുന്നത് എന്നിട്ട് ഇവിടെ പഠിച്ച് ഇവിടെ വളർന്ന് ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇവിടുത്തെ മനുഷ്യരുടെ സ്നേഹം ഏറ്റുവാങ്ങി ഈ നാട്ടിൽ രാഷ്ട്രീയ നേതാക്കളായി മാറിയവർ അവർ ഇപ്പോൾ ഇരുന്ന് ഈ നാടിനെ കൊഞ്ഞനം കുത്തുകയാണ് എന്നിട്ട് കേരളത്തിലെയും യു പിയിലെയും ചില കണക്കുകൾ താരതമ്യം ചെയ്യുന്നു അങ്ങനെ താരതമ്യം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കണക്ക് കോവിഡ് മരണനിരക്കാണ് കോവിഡ് മരണനിരക്കിൻ്റെ കാര്യത്തിൽ ഉത്തർപ്രദേശിൽ ഏകദേശം 140,000 മാധിക മരണം 2020 ജനുവരി മുതൽ 2021 ഓഗസ്റ്റ് വരെ സംഭവിച്ചിട്ടുണ്ട് എന്ന ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട് സിറ്റിസൻസ് ഫോർ ജസ്റ്റിസ് ആൻഡ് പീസ് എന്ന സംഘടന നടത്തിയ ഒരു വലിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് ദ വയർ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് സുരേന്ദ്രനും ബി ജെ പിയിലെ നിലയ വിദ്വാൻമാരുമൊക്കെ സമയം കിട്ടുമ്പോൾ അതെടുത്തൊന്ന് വായിക്കണം എന്നിട്ട് മതി ഈ കേരളത്തെ അവഹേളിക്കുന്നത് ഈ മണ്ണിൽ മരണമടയേണ്ടി വന്ന മനുഷ്യരെയും അവരുടെ കുടുംബങ്ങളെയും മോശം പദപ്രയോഗങ്ങളിലൂടെ ആക്ഷേപിക്കുന്നത്